ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, രണ്ട് ചട്നി റെസിപ്പി ആയിട്ടാണ്. കാര ചട്നിയും കോക്കനട്ട് ചട്നിയും. ഇതിൽ കോക്കനട്ട് ചട്നിക്ക് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് കൂടി ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചട്നി പോലെ തന്നെയാണ്, പക്ഷേ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അവിടെ കാണുന്ന റെഡ് ബട്ടൺ അമർത്തുക, അതിൻ്റെ കൂടെ ഒരു കുഞ്ഞു ബെല്ലൈക്കണം കൂടിയുണ്ട്, അതിൽ ഓൾ വേണം ക്ലിക്ക് ചെയ്യാൻ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോസിൻ്റെ അപ്ഡേഷൻ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. തേങ്ങ, പൊട്ടുകടല, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ഉള്ളി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടി ഒരു ബ്ലെൻഡറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിലൊരു ഇൻഗ്രീഡിയൻറ്റ് പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ഒരു ചെറിയൊരു കഷ്ണം പുളി കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക അതിലേക്ക്. എന്നിട്ട് നമുക്കിതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു ചെറിയൊരു ചട്ടി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വന്ന ശേഷം നമുക്ക് വേപ്പില കൂടി ഇട്ട് കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ ഉണക്കമുളക് കൂടി ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് ചട്നിയിൽ ഉണക്കമുളക് കൂടി പൊട്ടിച്ചിട്ടാൽ. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ഞാൻ വേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിന് ശേഷം ആ വറവ് നമ്മുടെ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചട്നിയുടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അടുത്ത ചട്നി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനായിട്ട് ഒരു പകുതി സവാള, ഒരു തക്കാളി, മൂന്ന് വെളുത്തുള്ളി അല്ലി, കുറച്ച് മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി വേണം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം നമുക്ക് സവാള അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴന്ന് വരണം. ഇനി ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി കൂടി ഇട്ടിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. ഇനി ഇത് മൂന്ന് കൂടി കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരേണ്ടത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പരുവ് ആകുമ്പോഴത്തേക്കും നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ടിത് നമുക്കൊരു ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം ഇതിൻ്റെ കൂടെ. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ കാര ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. ദോശക്കും ഇഡ്ഡലിക്കും കൂടി പെർഫെക്റ്റ് കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണും വരെ ബൈ.